മാരുതി സുസുക്കി ഒമ്നി നമുക്ക് വളരെ പ്രിയപ്പെട്ടൊരു വണ്ടിയാണ്. ഒരു തട്ടിക്കൊണ്ടുപോകൽ നമ്മുടെ മനസ്സിലേക്ക് ശരിക്കും ഒമ്നി എന്ന് പറയുമ്പോൾ കൂടുതലായിട്ടും ഒരു തട്ടിക്കൊണ്ടുപോകൽ ഒരു രീതിയിലാണ് നമ്മളെ മൈൻഡിലേക്ക് കൂടുതൽ ഓടിയെത്തുക. കാരണം സിനിമകളിലൊക്കെ കൂടുതലും ആ രീതിക്കാണ് ഒമ്നി എന്ന് പറഞ്ഞ വണ്ടി. അപ്പോൾ ഒമ്നി എന്ന് പറഞ്ഞ വണ്ടി ഉണ്ടായിരുന്ന സമയത്ത് തന്നെ 2010 മാരുതി സുസുക്കി നമ്മളെ മുമ്പിലേക്ക് കൊണ്ടുവന്ന വണ്ടിയാണ് ഈക്കോ എന്ന് പറഞ്ഞ വണ്ടി. ഈക്കോ എന്ന് പറഞ്ഞ വണ്ടി ഒരുപാട് പ്രത്യേകതകളുള്ള വണ്ടി. പ്രത്യേകതകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ആ ഒരു ടൈപ്പിലുള്ള വണ്ടികൾ വളരെ കുറവായിരിക്കും. കാരണം ഒരു വണ്ടി തന്നെ പല പർപ്പസിനായിട്ട് കമ്പനി ഇറക്കുന്നു എന്നുള്ളതാണ് ഈക്കോ എന്ന് പറഞ്ഞ വണ്ടീനെ വ്യത്യസ്തനാക്കുന്നത് കേട്ടോ. കാരണം ഈക്കോ നമുക്കൊരു 5-seat AC ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നത് 5-seat AC ആണ്. അതുപോലെ തന്നെ 7-seat ഉണ്ട്, അതുപോലെ തന്നെ ആംബുലൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഈക്കോ കാർഗോ ഉണ്ട്, ഈക്കോ CNG ഉണ്ട്. അങ്ങനെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് മാരുതി സുസുക്കി ഈക്കോ എന്ന് പറഞ്ഞ വണ്ടീനെ ഇന്ത്യൻ വിപണിയിലേക്ക് ഇറക്കിയിട്ടുള്ളത്. 2010 ഈക്കോ എന്ന് പറഞ്ഞ വണ്ടി വന്നത്. അപ്പോൾ ഇന്ന് ഈക്കോ 5-seat AC കൂടെയാണ് നമ്മളുള്ളത്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവെക്കാനുള്ളത്. പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ അതെ, ഈ കിടക്കുന്നതാണ് ഈക്കോ 5-seat കീ. ഇതേ നോർമൽ ആയിട്ടുള്ള ഈ ഒരു കീ ആണ് വരുന്നത്. നമുക്ക് ഈ ഒരു വണ്ടിയിലേക്ക് കിടക്കുന്ന സമയത്ത് ഒരു വാൻ കൺസെപ്റ്റിലുള്ള വണ്ടി ആയതുകൊണ്ട് നമുക്ക് ഇതിന്റെ ക്യാബിൻ സ്പേസ് ആയിരിക്കും കൂടുതൽ. ഫ്രണ്ടിലേക്ക് അധികം തള്ളി നിൽക്കാത്ത രീതിയിൽ കൂടുതലായിട്ട് ക്യാബിൻ സ്പേസ് ആണ്. കാരണം ഇത് വണ്ടി വരുന്നത് മിഡ് എഞ്ചിൻ റിയർ വീൽ ഡ്രൈവിലാണ് ഈ ഈക്കോ എന്ന് പറഞ്ഞ വണ്ടി വരുന്നത്. 1.2-liter എഞ്ചിൻ ആണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഫ്രണ്ടിലേക്ക് വരുന്ന സമയത്ത് ഇത് മിഡ് എഞ്ചിൻ റിയർ വീൽ ഡ്രൈവ് ആയതുകൊണ്ട് നമുക്ക് ഇവിടെ നമുക്ക് ഹുഡ് ചെറിയൊരു ഹുഡാണ് കൊടുത്തിട്ടുള്ളത്. കാരണം എഞ്ചിൻ റൂം ഇവിടെ അല്ലല്ലോ, കാരണം എഞ്ചിൻ മിഡിലാണ് വരുന്നത്. ചെറിയ ഹുഡാണ്. ഹെഡ്ലാമ്പിലേക്ക് വരുന്ന സമയത്ത് നോർമൽ ആയിട്ടുള്ള ഹാലോജൻ ബൾബുകളാണ്. ഇൻഡിക്കേറ്റർ കാര്യങ്ങൾ നമുക്ക് വശങ്ങളിൽ കാണാം. പാർക്ക് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. തായ് വശത്ത് ഇത് നമുക്ക് ഒരു ഫോഗ് ലാമ്പിന്റെ ഡെമ്മി ഗാർണിഷ് കൊടുത്തിട്ടുണ്ട്. ഫോഗ് ലാമ്പ് വേണമെങ്കിൽ ഫിറ്റ് ചെയ്യാം കേട്ടോ. ഇവിടെ നമുക്ക് ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. അതിൽ സുസുക്കിയുടെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ലോവർ ഗ്രില്ല് നമുക്ക് ബമ്പറിൽ ഇൻബിൽഡ് ആയിട്ടാണ് വന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഗ്ലാസിന്റെ ഏരിയയിലേക്ക് വരുന്ന സമയത്ത് വൈപ്പർ നോസിൽ കാര്യങ്ങളൊക്കെ ഈ ഒരു കൗൾ ടോപ്പിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഹുഡിലൊന്നല്ല കേട്ടോ. വൈപ്പറിന്റെ ഈ ഒരു ഗ്ലാസ്സിൽ ശരിക്കും ആ ഒരു ബ്ലാക്ക് ഇൻസേർട്ട് കുറവാണ്. അതിന് തൊട്ട് കുറച്ച് മുകളിലായിട്ടാണ് വൈപ്പേഴ്സിനെ ക്രമീകരിച്ചിട്ടുള്ളത്. പക്ഷേ ഡ്രൈവർക്കും പാസഞ്ചർക്കും അധികം തടസ്സമാവാത്ത രീതിയിൽ തന്നെയാണ് അതിനെ ക്രമീകരിച്ചിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഹുഡ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. എഞ്ചിൻ മിഡിലാണ് വരുന്നത്. പക്ഷേ റേഡിയേറ്റർ, AC കണ്ടൻസർ, അതുപോലെ കൂളൻ ടാങ്ക്, വൈപ്പറിന്റെ ടാങ്ക്, ബ്രേക്ക് ഫ്യൂൾഡ്, ജാക്ക് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ ഒരു ഫ്രണ്ടിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ABSന്റെ ചാനൽ കാണാം. അതുപോലെ തന്നെ വൈപ്പറിന്റെ മോട്ടർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എഞ്ചിൻ മിഡിലാണ് വരുന്നത്. ഒരുപാട് സ്പേസ് ഇവിടെ ഫ്രീ ആയിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഇതിന്റെ എഞ്ചിൻ ബേ. എഞ്ചിൻ ബേ എന്ന് പറയാൻ പറ്റില്ല, ഹുഡ് തുറന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത് കേട്ടോ. ഫ്രണ്ടിൽ കാര്യമായിട്ട് ഇത്രയാണുള്ള വിശേഷങ്ങൾ. നിങ്ങളിൽ നിന്ന് നോക്കുന്ന സമയത്താണ് ശരിക്കും ആ ഒരു വാനിന്റെ ഭംഗി ശരിക്കും കിട്ടുന്നത് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയായല്ലേ. ഒരു 4 portions നമുക്ക് ഫെൻഡർ ഉണ്ട്, അതുപോലെ തന്നെ ഫ്രണ്ട് ഡോറ്, റിയർ ഡോറ്, ക്വാർട്ടർ പാനൽ, ഇങ്ങനെ ആ ഒരു രീതിയിലാണ് അതിനെ ക്രമീകരിച്ചിട്ടുള്ളത്. ഈ ഒരു റിയർ ഡോറ് നമുക്ക് സ്ലൈഡിംഗ് ആയിട്ടുള്ള ഡോറാണ്. അതുപോലെ തന്നെ നമുക്ക് ഫ്യുവൽ ലിഡ് ഇത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിന്ന് തുടങ്ങി അതുപോലെ തന്നെ ആ ഒരു ക്വാർട്ടർ പാനലിലേക്ക് എത്തി നിൽക്കുന്ന രീതിയിൽ നമുക്കൊരു ബോഡി ലൈൻ, ഒരു ഗ്രൂവ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ തൊട്ട് മുകളിൽ 2 lines കൊടുത്തിട്ടുണ്ട്. കണ്ട ഇവിടെ ഉണ്ട്, അതുപോലെ തന്നെ അതിന്റെ തായ് വശത്ത്. അതങ്ങനെ മൊത്തമായിട്ട് വണ്ടീനെ ചുറ്റപ്പെട്ട രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ആ 2 lines മാത്രമേ കാര്യമായിട്ട് ഉള്ളൂ കേട്ടോ. ഓക്കെ, പിന്നെ ഇത് ഇൻഡിക്കേറ്റർ, ഇത് ഇവിടെ ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്ലാസ്, ഇത് ഫ്ലാറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു ഗ്ലാസ് ആണ്. ഹാൻഡിൽ ഇത് ബ്ലാക്ക് ആയിട്ടുള്ള ഹാൻഡിലാണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്കിത് കീൻ സെറ്റ് ചെയ്യാനുള്ള ഒരു ഹോൾ കാണാം. ഫ്യുവൽ ലിഡ് ഇത് ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഹാൻഡിൽ സ്ലൈഡിംഗ് ആയിട്ടുള്ള ഡോറാണ്. നമുക്ക് ഡോറ് തുറന്നു നോക്കാം. അത്യാവശ്യം സിമ്പിൾ ആയിട്ട് തുറന്നു പോകുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഒന്നുകൂടെ അടയ്ക്കാം നമുക്ക്. യെസ്, അടച്ചു. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഇതിന് ശരിക്കും ഗ്രാഫിക്സ് കാര്യങ്ങൾ, സ്റ്റിക്കർ ശരിക്കും വരുന്നുണ്ട്. ഈ ഒരു വണ്ടിയുടെ സ്റ്റിക്കർ ശരിക്കും റിമൂവ് ചെയ്തതാണ് കേട്ടോ. ശരിക്കും കമ്പനി ആയിട്ടുള്ള സ്റ്റിക്കർ ഗ്രാഫിക്സ് വരാറുണ്ട്. പിന്നെ അത് ക്വാർട്ടർ പാനലിൽ നമുക്ക് ആ ഒരു സ്ലൈഡിങ്ങിന്റെ ആ ഒരു ചാനൽ നമുക്ക് കാണാം കേട്ടോ. അതുപോലെ തന്നെ ഗ്ലാസ് ഒക്കെ ശരിക്കും നല്ല വിസിബിലിറ്റിയുള്ള ഗ്ലാസ് ആണ് എന്നതാണ് മെയിനായിട്ട് എടുത്തു പറയേണ്ട കാര്യം. കാരണം ഉള്ളിലിരിക്കുന്ന സമയത്ത് നമുക്ക് നല്ല കാഴ്ചകൾ കണ്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ റെയിൻ ഗാർഡ് കാര്യങ്ങൾ കമ്പനി ആക്സസറി ആയിട്ട് ചെയ്തതാണ്. അതുപോലെ തന്നെ ടയർ സൈസ് നമുക്ക് വരുന്നത് 13-inch ടയർസ് ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, അതുപോലെ മഡ് ഫ്ലാപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്രയാണ് ഇതിന്റെ വശങ്ങളിൽ കാര്യമായിട്ടുള്ള വിശേഷങ്ങൾ. റൂഫിൽ നമുക്കിത് റൂഫിൽ നോക്കുന്ന സമയത്ത് റൂഫിൽ ലൈൻസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് പുറകിലേക്ക് അടക്കാം. പുറകിലേക്ക് വരുന്ന സമയത്ത് വലിയ ഒരു ടൈൽ ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഈക്കോ എന്ന് പറഞ്ഞ ഒരു സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. സുസുക്കിയുടെ ഒരു ബാഡ്ജിങ് കാണാം. പിന്നെ അതെ, ഇവിടെ ഒരു ഗാർണിഷ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കീൻ സെറ്റ് ചെയ്യാനുള്ള ഹോൾ കാണാം. 2 sensors നമുക്ക് ഇൻബിൽഡ് ആയിട്ടുള്ള 2 sensors വന്നിട്ടുണ്ട്. സൈലൻസർ ഇത് ലെഫ്റ്റ് സൈഡിലാണ് സൈലൻസർ വന്നിട്ടുള്ളത്. വണ്ടി ലോക്കാണ്, നമുക്കൊന്ന് അൺലോക്ക് ചെയ്യാം.
Yes. Simple ayıttı torunlu verinler de. Okay. Torunlu vandı kanda. Bu 5 seater ayıttı onun da bak istem bol space. Anjuti nampadı litre ana dede boot space verinler de. Kanda istem bol space. Bu 7 seater ile ki avuna samayı de. Ama ki burada 2 seat gurda verim endelada ne. Highlight ayıttıla gayrım. Veya per deje gayrımlar illa. Burada ama kide belli bir dikki perd gayrımlar olur dedim. İbirde kanda. Yer quarter panelinde yer yer yerim. Perdler gayrımlar olur dedim. Kidula. İstem bol sahadenler gondu var. Endelada ne. Highlight ayıttıla gayrım. Bir 5 seat ile istem bol sahadenler ama gondu var. Bir dutam. İvede LIC plate'inde bulbuğlu gariğinler kurdurulmuş da, okay. Adı böyle. Taylan bileki verene zamanıttı. Single light'lı taylan var ne? Adı lan bakıda. İvede brake lampı var nam. Indicator kurdurulmuş, reverse lampı kurdurulmuş. Doğru aranjı illa. Namık onu da aranjı. Yes. Doğru aranjı. Okay. Abi daha ne? Paragandırla view. Adı böyle. İvede high mount stop lampı de. İvede kurdurulmuş da, okay. Oluyor le. Lukka gana. Super. Abi itre anı dinde paratındırla gariğinler view. പൊളിയല്ലേ വണ്ടി കാരണം ഒരുപാട് പർപ്പസിന് ഈ വണ്ടി ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഇന്ത്യക്കാർക്ക് എത്രത്തോളം ഇഷ്ടപ്പെട്ട വണ്ടിയാണ് എന്ന് നമുക്ക് നിശംശം എടുത്തു പറയാൻ പറ്റും കാരണം പല വേരിയന്റിൽ ഞാൻ സ്റ്റാർട്ടിങ്ങിലെ പറഞ്ഞു നമുക്ക് CNG ഉണ്ട് അതുപോലെ തന്നെ ഇക്കോ ഇതില് നമുക്ക് 7 സീറ്റർ ഉണ്ട് ആംബുലൻസ് ഉണ്ട് കാർഗോ ഉണ്ട് എല്ലാ വേരിയന്റിലും നമുക്ക് ഈ വണ്ടി കിട്ടും എന്നുള്ളത് തന്നെയാണ് മെയിൻ ആയിട്ട് പറയേണ്ടത് നമുക്ക് ഇനി ഉള്ളിൽ ഒന്ന് കയറി നോക്കാം ഉള്ളിൽ കേറുന്ന സമയത്ത് ഡോർ പേഡിൽ സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഉള്ളൂ കേട്ടോ നമുക്ക് പവർ വിൻഡോ കാര്യങ്ങളൊന്നും വരുന്നില്ല വിൻഡോയുടെ ലിവറി കാര്യങ്ങൾ കാണാം ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട് ഇവിടെ നമുക്ക് പിടിക്കാനുള്ള ഒരു ഹാൻഡിൽ ഉണ്ട് ഇവിടെ നമുക്ക് ദേ ഹെഡ് ലാമ്പിന്റെ ഹൈറ്റ് കൺട്രോൾ ചെയ്യാനുള്ള നോബ് കൊടുത്തിട്ടുണ്ട് ഇവിടെ നമുക്ക് ഹുഡ് ഓപ്പൺ ചെയ്യാനുള്ള നോബ് കൊടുത്തിട്ടുണ്ട് ഉള്ളിൽ കയറാം എന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം അപ്പോൾ ദേ ഇതാണ് സ്റ്റിയറിംഗ് വരുന്നത് കേട്ടോ കണ്ടോ കിടു അല്ലേ സൂപ്പർ അല്ലേ അപ്പോൾ ഇതാണ് സ്റ്റിയറിംഗ് വരുന്നത് രണ്ട് എയർ ബാഗ് ഈ വണ്ടിയിൽ വരുന്നുണ്ട് കേട്ടോ ഇപ്പോൾ കമ്പൽസറി ആണ് അത് എല്ലാ വണ്ടിയിലും ഉള്ളതാണ് അവർ രണ്ട് എയർ ബാഗ് ഒരു ഡ്രൈവർ എയർ ബാഗും അതുപോലെ ഒരു പാസഞ്ചർ എയർ ബാഗും വരുന്നുണ്ട് ഈ ഒരു ഡാഷ്ബോർഡിൻ്റെ കളർ ടൂൺ ഇതാണ് കേട്ടോ ബീജ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് ഡാഷ്ബോർഡ് വന്നിട്ടുള്ളത് എ സി വന്നിട്ടുണ്ട് ഈ ഒരു 5 സീറ്ററിൽ മാത്രമാണ് നമുക്ക് എ സി അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ ഓക്കെ പിന്നെ നമുക്ക് ഗ്ലോ ബോക്സോ ഓ ഇഷ്ടം പോലെ വലിയ സാധനങ്ങളൊക്കെ എടുത്തു വെക്കാൻ പറ്റുന്ന വലിയൊരു ഗ്ലോ ബോക്സ് ആണ് ഈ ഒരു ബീജും ഈ ഒരു ബ്ലാക്കും നല്ലൊരു കോമ്പിനേഷൻ ആയില്ലേ ഇവിടെ സാധനങ്ങളൊക്കെ എന്തെങ്കിലും എടുത്തു വെക്കാം നമുക്കിതിൽ ഓഡിയോ സിസ്റ്റം കാര്യങ്ങളൊന്നും സ്റ്റീരിയോ ഒന്നും വന്നിട്ടില്ല കേട്ടോ ഇവിടെ നമുക്കിത് ഒരു ചാർജിങ് സോക്കറ്റ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് ഇവിടെ കണ്ടോ ചെറിയ സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട് 5 ഗിയർ മാനുവൽ ട്രാൻസ്മിഷൻ ആണ് അതിൻ്റെ ഒരു ഗിയർ ലിവർ കാണാം ഹാൻഡ് ബ്രേക്ക് ഇതേ ഇവിടെ ഹാൻഡ് ബ്രേക്ക് കൊടുത്തിട്ടുണ്ട് സിമ്പിൾ ആയിട്ടുള്ളൊരു വണ്ടി അത്രേ നമുക്ക് ഇതിനെ പറയാൻ പറ്റുള്ളൂ നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം യെസ് വണ്ടി സ്റ്റാർട്ട് ചെയ്തു അനലോഗ് ആയിട്ടുള്ള ഒരു മീറ്റർ ആണ് ഇതിൽ വന്നിട്ടുള്ളത് നമുക്കിവിടെ വാർണിങ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് അതുപോലെ ഇവിടെ നമുക്കിത് ഒരു ചെറിയ ഒരു ഡിജിറ്റൽ മീറ്റർ കൊടുത്തിട്ടുണ്ട് അതിൽ ഫ്യൂവൽ അതുപോലെ തന്നെ അതിൻ്റെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഡിജിറ്റൽ മീറ്ററിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ ഇവിടെ അതെ ഒരു മിറർ കൊടുത്തിട്ടുണ്ട് അതുപോലെ ഇവിടെ നമുക്കിത് ഒരു സൺവൈസർ കൊടുത്തിട്ടുണ്ട് അതിൽ മിററോ കാര്യങ്ങളോ അല്ല ഇവിടെയും അതുപോലെ സൺവൈസർ കൊടുത്തിട്ടുണ്ട് ഹാൻഡിൽ ഇത് ലെഫ്റ്റ് സൈഡിൽ മാത്രം ഹാൻഡിൽ ഉണ്ട് നമുക്കിത് പുറകിലൊക്കെ ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ ക്യാബിൻ ലൈറ്റ് ഇവിടെ ഒരു ക്യാബിൻ ലൈറ്റ് ഉണ്ട് അതുപോലെ സെൻറ്ററിലും നമുക്കൊരു ക്യാബിൻ ലൈറ്റ് രണ്ട് ക്യാബിൻ ലൈറ്റ് വരുന്നുണ്ട് കേട്ടോ സീറ്റിൻ്റെ കളർ ടൂണും ആ ഒരു ബീജ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ തന്നെയാണ് ആ ഒരു സീറ്റിൻ്റെ കളർ കോമ്പിനേഷനും വന്നിട്ടുള്ളത് ഇവിടെയൊക്കെ പിന്നെ നമുക്ക് ആ ഒരു ബോഡി അപ്രോണിൻ്റെ ഏരിയ കാണും എന്നുള്ളത് ഒരു എന്താ പറയുക കുഴപ്പമില്ല അവിടെ എന്തെങ്കിലുമൊക്കെ കവർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ അടിപൊളിയായിരുന്നു നോ ഇഷ്യൂ ഓക്കെ സ്റ്റീരിയോ കാര്യങ്ങൾ വരുന്നില്ല ഞാൻ പറഞ്ഞല്ലോ അപ്പൊ ഇത്രയാണ് ഇതിന്റെ ഫ്രണ്ടിൽ കാര്യമായിട്ടുള്ള വിശേഷങ്ങൾ ഇത് നമുക്ക് പുറകെ സീരിയലും കൂടെ ഒന്ന് ഇരുന്ന് നോക്കാം കേട്ടോ യെസ് സ്ലൈഡായിട്ടാണ് പൊക്കോളും ബെഞ്ച് ടൈപ്പ് സീറ്റുകളാണ് ഹെഡ് റെസ്റ്റ് ഫിക്സഡ് ആയിട്ടുള്ള രണ്ട് ഹെഡ് റെസ്റ്റുകൾ വന്നിട്ടുണ്ട് യെസ് ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കേട്ടോ കാരണം എൻ്റെ കൈ വെച്ച് കഴിഞ്ഞാലും കണ്ടോ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കണ്ടോ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് പുറകിൽ പിന്നെ ഞാൻ പറഞ്ഞു ലഗേജ് നമുക്ക് ഇഷ്ടംപോലെ സാധനങ്ങൾ കയറ്റി വയ്ക്കാൻ പറ്റും ഇവിടുത്തെ ക്യാബിൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട് ഇവിടെ നമുക്കിത് ഹാൻഡിൽ രണ്ട് വശത്തെ ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട് സൂപ്പർ നല്ലൊരു വ്യൂ ഉണ്ട് ഈ ഡോർ ഒന്ന് അടച്ചു നോക്കാം നമുക്ക് ഇവിടെയാണ് അതിൻ്റെ ലിവർ കൊടുത്തിട്ടുള്ളത് കേട്ടോ യെസ് അടച്ചു അടയ്ക്കുന്ന സമയത്ത് നമുക്ക് ഇവിടുത്തെ ഈ ഒരു ഗ്ലാസ് താഴ്ത്താനുള്ളൊരു കണ്ടോ ഒരു ലിവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഗ്ലാസ് താഴ്ത്തി വെച്ചും പോകാൻ പറ്റും കിടുവല്ലേ സൂപ്പർ കണ്ടോ അത്യാവശ്യം നല്ല വ്യൂ ആണ് നമുക്കുള്ളത് കേട്ടോ ഇഷ്ടം പോലെ വലിയ സ്പേസ് ആണ് നമുക്ക് കണ്ടോ ഇവിടെ നോക്കുന്ന സമയത്ത് നിങ്ങൾക്കത് അറിയാൻ പറ്റും കേട്ടോ ഫ്രണ്ടിലേക്കുള്ള ഒരു വ്യൂ ഈ ഒരു രീതിയിലാണ് ആ ഫ്രണ്ടിലേക്കുള്ള വ്യൂ വന്നിട്ട് കേട്ടോ അപ്പോൾ ഈക്കോയിൽ 1.2 ലിറ്റർ എഞ്ചിനാണ് വന്നിട്ടുള്ളത്
നമുക്ക് 74 PS പവറും അതുപോലെ 101 Nm ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു മിഡ് എഞ്ചിൻ ആണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നടുവിലാണ് എഞ്ചിൻ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് മൈലേജ് പറയുന്നത് 16.11, അതായത് 16 കിലോമീറ്ററിന് മുകളിലാണ് നമുക്ക് ഇത് നോർമൽ പെട്രോൾ എഞ്ചിന് നമുക്ക് മൈലേജ് പറയുന്നത്. അത് സി എൻ ജിയിലേക്ക് കിടക്കുന്ന സമയത്ത് 20.88 ആണ് കമ്പനി പറയുന്ന മൈലേജ് കേട്ടോ. 20 കിലോമീറ്ററിന് മുകളിൽ സി എൻ ജിക്ക് കേട്ടോ, പെട്രോളിന് 16.11. അപ്പൊ ഇത്രയൊക്കെയാണ് ഈ ഇക്കോ 5 സീറ്ററിന്റെ വിശേഷങ്ങളുള്ളത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.